അവനെയാണ് ആരംഭിച്ചത്. ശിഷ്യനും കഴിയും. അതേസമയം ആവശ്യമായ കാരണം അദ്ദേഹത്തെ ഇവിടെ വിദുരസംബന്ധമായ ഒരു പക്ഷം പറഞ്ഞ വാക്ക് സദയം ജ്യേഷ്ഠ ഏകാഗ്രമായി മനസ്സിലാക്കാൻ ഫലമായ കൃഷ്ണനെ കഴിയും. ശിവന്റെ കഴിയുന്നത് ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷാസ്യൂന്യവാദി പാശ്ചാത്യദേശകാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മളപ്പോ രണ്ടാമത്തെ അധ്യായത്തിൽ നിൽക്കാണ്ട് കഴിയാറായിട്ടോ. നമ്മളല്ല രണ്ടാമത്തെ അധ്യായത്തിൽ എക്കോ വരുന്നുണ്ടല്ലോ മാതാജി. എക്കോ വരുന്നുണ്ടല്ലോ. ഇപ്പൊ വരുന്നുണ്ടോ? എക്കോ വരുന്നുണ്ട് മാതാജി. ഇപ്പൊ ഉണ്ടോ? ഇപ്പില്ല. രണ്ടാമത്തെ അധ്യായം കഴിയാറായി. നമ്മള് രണ്ടാമത്തെ അധ്യായത്തിൽ 28ാമത്തെ ശ്ലോകത്തിൽ അല്ല, നമ്മൾ അതിന് മുന്നേ 27ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ ഇന്നലെ എന്താ കണ്ടത്? ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ ജീവിതത്തിലും മരണാനന്തര ജീവിതത്തിലും മോക്ഷം ലഭിക്കും. പിന്നെ മോശം വിശ്വപ്രവർത്ത അധികാരം ദേവികളെ ആരാധിക്കുന്നു. എങ്ങനെയുള്ളവര് ദേവന്മാരെ ആരാധിക്കുന്നു എന്ന് പറഞ്ഞു അല്ലെ. എളുപ്പത്തില് എന്ത് ചെയ്യാനായിട്ട്? നേട്ടങ്ങൾ, ഭൗതിക നേട്ടങ്ങൾ കൈവരിക്കാൻ വേണ്ടിയിട്ട് പിതൃക്കളെയോ അതല്ലെങ്കിൽ ദേവന്മാരെയൊക്കെ ആരാധിക്കുന്നതായിട്ടും പറഞ്ഞു അതില് ഇല്ലേ? ആരാധിക്കുന്നതിനെ കൈതവ ധർമ്മം എന്ന് പറയുന്നു. അതെ, അത് പറഞ്ഞു. അടുത്ത ശ്ലോകം 28ാമത്തെ. എല്ലാ കർമ്മ ശാസ്ത്രങ്ങളുടെയും എല്ലാത്തിന്റെയും പരമലക്ഷ്യം ഭഗവാൻ തന്നെയാണ്. ലക്ഷ്യം ഭഗവാനാണ്. ഹരേ കൃഷ്ണ. ശ്ലോകം വായിക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വാസുദേവ പരാദേവ പരാവേദ വാസുദേവ പരാമഖഃ വാസുദേവ പരായോഗ വാസുദേവ പരാക്രിയഃ വാസുദേവ പരം ജ്ഞാനം വാസുദേവ പരം തപഃ വാസുദേവ പരോ ധർമ്മോ വാസുദേവ പരാഗതിഃ. വായിച്ചോളൂ.
എടുക്കുകയാണ് മാതാജി. കൃഷ്ണ മാതാജി വാസുദേവ പരോ ധർമ്മോ സുദേവ പരാഗതി. ഹരേ കൃഷ്ണ. എന്താ പറഞ്ഞത്? ആരെന്തോ പറഞ്ഞല്ലോ അതിന്റെ ഇടയില്. മാതാജി അത് ഇന്നലെ എടുത്തതാണ് ശ്ലോകങ്ങൾ. മാതാജി ഇന്നലെ 30 എടുക്കേണ്ടത്. എടുത്തതാണ്. മാതാജി ഇതിന്റെ ഭാവാർത്ഥം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, വിവരണം പറഞ്ഞിട്ടില്ല. അതെ, ഇത് എടുത്ത് 30ാമത്തെ എടുക്കണം ആരാ പറഞ്ഞത്? അപ്പൊ ഇന്നലെ എന്തെടുക്ക? എനിക്ക് വയ്യ. ഇത് എടുത്തതായിരുന്നു. വിവർത്തനം പറഞ്ഞു, ഭാവാർത്ഥം പറയണം. ശ്ലോകം വായിച്ചു, അതിന്റെ മീനിങ് വായിച്ചു, വിവർത്തനം വായിച്ചു, അത്ര ഉണ്ടായുള്ളൂ. ഭാവാർത്ഥം പറഞ്ഞില്ല, ഭാവാർത്ഥം പറയാൻ. അതെ അതെ, അത്രേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ ഇന്നലെ. ശ്ലോകം വായിച്ചിട്ട് വേണ്ട തുടങ്ങാൻ, അപ്പൊ അതുകൊണ്ട് വായിക്കുന്നതാട്ടോ തീർച്ചയായും. ഹരേ കൃഷ്ണ. അപ്പോ ഓം നമോ ഭഗവതേ വാസുദേവായ. ഈ ഇരു ശ്ലോകങ്ങളിലും ശ്രീകൃഷ്ണൻ പരമദിവ്യോത്തമ പുരുഷൻ ഏക ആരാധ്യ പൊരുളെന്ന് സ്ഥിരീകരിക്കുന്നു. ഒരാളുടെ ജ്ഞാതിഭാവത്തെ സ്ഥാപിക്കുകയും അപ്രകാരം നമുക്ക് നഷ്ടമായ ഭഗവത് പ്രേമ യുത സേവനത്തെ പരമമായി പുനരുദ്ധീകരിക്കുകയും ചെയ്യുക എന്ന കർമ്മത്തെയാണ് വേദങ്ങളിൽ വസ്തുനിഷ്ഠമായി പ്രതിപാദിച്ചിരിക്കുന്നത്. വേദങ്ങളുടെ രത്നച്ചുരുക്കമാണിത്. ഭഗവത്ഗീതയിൽ ഇതേ സിദ്ധാന്തത്തെ സ്വവാക്യത്താൽ ഭഗവാൻ സ്ഥിരീകരിക്കുന്നു. വേദങ്ങളുടെ ആത്യന്തികമായ ലക്ഷ്യം പരമദിവ്യോത്തമ പുരുഷനെ അറിയുക എന്നതു മാത്രമാണ്. അതവിടെ എന്തോ ബാക്ക്ഗ്രൗണ്ടിൽ പണി ചെയ്യുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ ഈ ഇരു ശ്ലോകങ്ങളിലും എന്താ പറയുന്നത്? പരമദിവ്യോത്തമ പുരുഷൻ ഏക ആരാധ്യ പൊരുളെന്ന് സ്ഥിരീകരിക്കുന്നു. കഴിഞ്ഞ ശ്ലോകത്തിലും ഇത് തന്നെയാണ് പറഞ്ഞത് അല്ലെ. കാരണം ഭഗവാനെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്. മറ്റുള്ള ദേവി ദേവന്മാരെ ആരാധിച്ചു കഴിഞ്ഞാല് എന്താണ് പറഞ്ഞത്? അവർക്ക് തരാൻ കഴിയുന്ന എന്താ പറയുക, വരങ്ങൾക്ക് പരിധി ഉണ്ടെന്ന് കണ്ടു. അപ്പൊ അതുകൊണ്ട് ആരാധിക്കേണ്ടത് ആരെ തന്നെയാണ്? ഭഗവാനെ തന്നെയാണെന്ന് കഴിഞ്ഞ ശ്ലോകത്തിലും പറഞ്ഞു. ഈ ശ്ലോകത്തിലും അത് തന്നെ സ്ഥിരീകരിക്കുകയാണ് ചെയ്യുന്നത്. ഒരാളുടെ ജ്ഞാതിഭാവത്തെ സ്ഥാപിക്കുകയും അപ്രകാരം നമുക്ക് നഷ്ടമായ ഭഗവത് പ്രേമയുത സേവനത്തെ പരമമായി പുനരുദ്ധീകരിക്കുകയും ചെയ്യുക എന്ന കർമ്മത്തെയാണ് വേദങ്ങളിൽ വസ്തുനിഷ്ഠമായി പ്രതിപാദിച്ചിരിക്കുന്നത്. അപ്പോ ഇവിടെ ഒരാളുടെ ജ്ഞാതിഭാവത്തെ സ്ഥാപിക്കുകയും അപ്രകാരം നമുക്ക് നഷ്ടമായ ഭഗവത് പ്രേമയുത സേവനത്തെ പരമമായി പുനരുദ്ധീകരിക്കുകയും ചെയ്യുക. അപ്പൊ നമുക്ക് നഷ്ടമായിട്ടുള്ള, കാരണം നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ വന്നപ്പോൾ നമ്മൾ മറന്നുപോയി ഭഗവാനെ കുറിച്ച്. അതാണ് നമുക്ക് സംഭവിച്ചത്. അപ്പൊ നമുക്ക് നഷ്ടമായിട്ടുള്ള ഭക്തിയുത സേവനത്തെ പരമമായി പുനരുദ്ധീകരിക്കുക എന്ന കർമ്മത്തെയാണ് വേദങ്ങളിൽ വസ്തുനിഷ്ഠമായി പ്രതിപാദിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു, ഈ വേദങ്ങളും ശാസ്ത്രങ്ങളൊക്കെ നമുക്ക് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? എല്ലാ ശാസ്ത്ര ഗ്രന്ഥങ്ങളെല്ലാം തന്നിരിക്കുന്നത് നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാണ്. അതിലൂടെ നമുക്ക് നമ്മൾ മറന്നുപോയ ആ മൂലസ്വരൂപത്തെ കുറിച്ച് അറിയാനും നമ്മുടെ പരമമായ ലക്ഷ്യം ഭഗവത് സേവനമാണെന്നുള്ളത് മനസ്സിലാക്കാനും നമുക്ക് സാധിക്കും. വേദങ്ങളുടെ രത്നച്ചുരുക്കമാണിത്. ഭഗവത്ഗീതയിൽ ഇതേ സിദ്ധാന്തത്തെ സ്വവാക്യത്തെ ഭഗവാൻ സ്ഥിരീകരിച്ചിരിക്കുന്നു. ഭഗവത്ഗീതയിലും ഈ ഒരു സിദ്ധാന്തത്തെയാണ് ഭഗവാന്റെ വാക്യത്തില് സ്ഥിരീകരിച്ചിരിക്കുന്നത്. വേദങ്ങളുടെ ആത്യന്തികമായ ലക്ഷ്യം പരമദിവ്യോത്തമ പുരുഷനെ അറിയുക എന്ന് മാത്രമാണ്. ഇപ്പോ വേദങ്ങളിലൂടെ എല്ലാം അറിയുന്നത് ആരെ കുറിച്ചാണ്? ഭഗവാനെയാണ്. എല്ലാ വേദത്തിന്റെയും ലക്ഷ്യം ഭഗവാനെ കുറിച്ച് അറിയുക എന്നതാണ്. ഭൗതിക പ്രകൃതിയാൽ ഭക്തരായ പതിതാത്മാക്കളെ ഉദ്ബോധിപ്പിക്കാനായി മാത്രം അവതാരമായ വ്യാസദേവൻ മുഖാന്തിരം ഭഗവാനാൽ സജ്ജീകരിക്കപ്പെട്ടതാകുന്നു സർവവേദങ്ങളും. അപ്പൊ ഭൗതിക പ്രകൃതിയിൽ ഭക്തരായിട്ടുള്ള പതിതാത്മാക്കളെ ഉദ്ബോധിപ്പിക്കാനായിട്ട് വേണ്ടി മാത്രം അവതാരമായ വ്യാസദേവൻ മുഖാന്തിരം ഭഗവാനാൽ സജ്ജീകരിക്കപ്പെട്ടതാകുന്ന എന്ത്? സർവവേദങ്ങളും. അപ്പോ ഭൗതിക ലോകത്തിൽ വന്നിരിക്കുന്ന
പതിതാത്മാക്കളെ ഉദ്ബോധിപ്പിക്കാനായിട്ടാണ് എന്ത് വന്നിരിക്കുന്നത്? ഭഗവാൻ ഈ വേദങ്ങൾ മുഴുവനും നമുക്ക് തന്നിരിക്കുന്നത്. ഭൗതിക ബന്ധങ്ങളിൽ നിന്നുള്ള മോചനം പ്രദാനം ചെയ്യാൻ ഒരു ദേവനും കഴിയില്ല. ഭൗതിക ബന്ധനത്തിൽ നിന്ന് മോചനം നൽകാനായിട്ട് ഒരു ദേവനും കഴിയില്ല. നമ്മൾ കണ്ടു അല്ലെ? അഖില വേദശാസ്ത്രങ്ങളുടെയും തീരുമാനമാണത്. അപ്പൊ എല്ലാ വേദശാസ്ത്രങ്ങളുടെയും തീരുമാനം അതാണ്. പരമദിവ്യോത്തമ പുരുഷനെ കുറിച്ച് യാതൊരു അറിവുമില്ലാത്ത നിർവ്യക്തിഗതവാദികൾ പരമപുരുഷന്റെ അനന്തശക്തിയെ പരമാവധി ലഘൂകരിക്കുകയും മറ്റു ജീവാത്മാക്കളുടെ പദവിക്ക് സമാനമായി താഴ്ത്തുകയും ചെയ്യുന്നു. അപ്പോ എന്താ പറഞ്ഞത്? മറ്റു പരമദിവ്യോത്തമ പുരുഷനെ കുറിച്ച് യാതൊരു അറിവുമില്ലാത്ത നിർവ്യക്തികവാദികൾ, ഭഗവാനെ കുറിച്ച് അറിയാത്ത ഈ നിർവ്യക്തിഗതവാദികൾ എന്താണ്? പരമപുരുഷന്റെ ശക്തി, അനന്തമായിട്ടുള്ള ഭഗവാന്റെ ശക്തിയെ പരമാവധി ലഘൂകരിച്ച് മറ്റുള്ള ജീവാത്മാക്കളുടെ പദവിക്ക് സമാനമായിട്ട് തരം താഴ്ത്തുകയാണ് ചെയ്യുന്നത്. ഇത്തരം നിർവ്യക്തിഗതവാദികൾക്ക് അത്യന്തം കഠിന പ്രയത്നത്തിലൂടെ മാത്രമേ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മോചനം ലഭിക്കുകയുള്ളൂ. അത്തരത്തിലുള്ള ഭൗതികവാദികൾക്ക് ഈ ഭൗതിക ലോകത്തിൽ നിന്ന് മോചനം ലഭിക്കണമെങ്കിൽ എന്താണ്? നിർവ്യക്തിഗതവാദികൾക്ക് മോചനം ലഭിക്കണമെങ്കിൽ അത് വളരെയധികം കഠിന പ്രയത്നം ചെയ്താൽ മാത്രമേ സാധിക്കുള്ളൂ. എങ്ങനെയാണ്? കുറേ വർഷങ്ങൾ എടുക്കാം അവർക്ക്. വർഷങ്ങൾ എടുത്ത് ഭഗവാനെ കുറിച്ച് അറിയാതെ അവർക്ക് ഒരിക്കലും എന്ത് ചെയ്യാൻ സാധിക്കില്ല? ഈ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മോചനം നേടാനായിട്ട് സാധിക്കില്ല. എപ്പോഴാണ് അവർക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുന്നത്? അതിനുശേഷം മാത്രമേ അവർക്ക് ഭൗതിക ബന്ധനത്തിൽ നിന്ന് മോചനം ചിന്തിക്കാൻ തന്നെ സാധിക്കുള്ളൂ. അതീന്ദ്രിയ ജ്ഞാന സംസ്കാരത്തിലൂടെ അസംഖ്യം ജന്മങ്ങൾക്കു ശേഷം മാത്രമേ അവർക്ക് പരമദിവ്യോത്തമ പുരുഷനെ ശരണം പ്രാപിക്കാൻ കഴിയൂ. അപ്പൊ അസംഖ്യം ജന്മങ്ങൾക്ക് ശേഷം, അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷം മാത്രമാണ് ഇത്തരത്തിലുള്ള വ്യക്തികൾക്ക് ഭഗവാനെ ശരണം പ്രാപിക്കാനായിട്ട് സാധിക്കുന്നത് തന്നെ. യജ്ഞാനുഷ്ഠാനങ്ങൾ വേദകർമ്മങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയുള്ളതാണെന്ന് ഒരാൾ വാദിച്ചേക്കാം. അത് യഥാർത്ഥവുമാണ്. എന്നാൽ അപ്രകാരമുള്ള എല്ലാ യജ്ഞങ്ങളും വാസുദേവ സംബന്ധ സാക്ഷാത്കാരത്തെ ഉദ്ദേശിച്ചുള്ളവയാകുന്നു. വാസുദേവന്റെ നാമം മറ്റൊരു നാമം യജ്ഞമാകുന്നു. അപ്പൊ ഭഗവാന്റെ വേറൊരു നാമാണ് യജ്ഞം. സർവയജ്ഞങ്ങളും സർവകർമ്മങ്ങളും യജ്ഞ അഥവാ പരമദിവ്യോത്തമ പുരുഷന്റെ സംതൃപ്തിക്കായി നിർവഹിക്കേണ്ടതാണെന്ന് ഭഗവത്ഗീതയിൽ സുവ്യക്തമായി പ്രസ്താവിച്ചിരിക്കുന്നു. യോഗതന്ത്രങ്ങളുടെ നിജസ്ഥിതിയും ഇത് തന്നെയാണ്. പരമപുരുഷനുമായി താദാത്മ്യം പ്രാപിക്കുക എന്നാണ് യോഗ കൊണ്ട് അർത്ഥമാക്കുന്നത്. എന്നാൽ ഈ യോഗ പ്രക്രിയയിൽ ആസന, ധ്യാന, പ്രാണായാമ, സമാധി തുടങ്ങി പലവിധ ശാരീരിക ലക്ഷണങ്ങളുണ്ട്. അപ്പൊ യജ്ഞാനുഷ്ഠാനങ്ങൾ വേദകർമ്മങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണെന്ന് ഒരാള് വാദിച്ചേക്കാം. അത് യഥാർത്ഥവുമാണ്. എന്നാൽ അപ്രകാരമുള്ള എല്ലാ യജ്ഞങ്ങളും എന്താണ് ലക്ഷ്യമാക്കുന്നത്? വാസുദേവ സംബന്ധ സാക്ഷാത്കാരമാണ് എല്ലാതും ലക്ഷ്യമാക്കുന്നത്. വാസുദേവന്റെ മറ്റൊരു നാമം യജ്ഞം എന്നാണ് ഭഗവാന്റെ വേറൊരു നാമം. സർവയജ്ഞങ്ങളും സർവകർമ്മങ്ങളും യജ്ഞ അഥവാ പരമദിവ്യോത്തമ പുരുഷന്റെ സംതൃപ്തിക്കായി നിർവഹിക്കേണ്ടതാണെന്ന് ഭഗവത്ഗീതയിൽ വ്യക്തമായി പ്രസ്താവിച്ചിരിക്കുന്നു. അപ്പോ ഈ യജ്ഞങ്ങളെല്ലാം അനുഷ്ഠിക്കേണ്ടത് ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടിയിട്ടാണെന്ന് ഭഗവത്ഗീതയിലും പ്രസ്താവിച്ചിട്ടുണ്ട്. യോഗാതന്ത്രങ്ങളുടെ നിജസ്ഥിതിയും ഇത് തന്നെയാണ്. പരമപുരുഷനുമായി താദാത്മ്യം പ്രാപിക്കുക എന്നാണ് യോഗ കൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പൊ യോഗ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യുക, അതിനാണ് നമ്മൾ യോഗ എന്ന് പറയുന്നത്. എന്നാൽ ഈ യോഗ പ്രക്രിയയിൽ ആസന, ധ്യാന, പ്രാണായാമ, സമാധി തുടങ്ങിയ പലവിധ ശാരീരിക ലക്ഷണങ്ങളുണ്ട്. അപ്പൊ ഈ യോഗ പ്രക്രിയയില് ആസനം, പിന്നെ ധ്യാനം, പ്രാണായാമം, സമാധി, ഇങ്ങനെ പലതരത്തിലുള്ള ശാരീരിക ലക്ഷണങ്ങളും എന്തിലുണ്ട്? ഈ യോഗ പ്രക്രിയയില് വരുന്നുണ്ട്. മാത്രമല്ല അവയൊക്കെ തന്നെ പരമാത്മാവ് എന്ന് വിശേഷിപ്പിക്കുന്ന വാസുദേവ ദർശനത്തിൽ ഏകാഗ്രത കേന്ദ്രീകരിക്കാൻ ഉദ്ദേശിച്ചുള്ളവയാകണം. അപ്പൊ ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ഭഗവാന്റെ പരമാത്മാ രൂപത്തെ കേന്ദ്രീകരിച്ചിട്ടുള്ളതാണ് എന്ത്? ഈ പറഞ്ഞ ഇതെല്ലാം തന്നെ വാസുദേവ ദർശനത്തില് ഏകാഗ്രത കേന്ദ്രീകരിക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളതാണ് ഭഗവാന്റെ പരമാത്മാവിന്റെ ആ രൂപത്തെ വിശേഷിപ്പിക്കുന്ന പരമാത്മാ രൂപത്തില് ഏകാഗ്രത കേന്ദ്രീകരിക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളതാണ് ഇതെല്ലാം. വാസുദേവന്റെ ഭാഗിക സാക്ഷാത്കാരമാണ് പരമാത്മാ സാക്ഷാത്കാരം. അപ്പൊ ഭഗവാന്റെ ഭാഗികമായിട്ടുള്ള സാക്ഷാത്കാരമാണ് ഏത്? പരമാത്മാ സാക്ഷാത്കാരം. ഫസ്റ്റ് നമ്മൾ പറയുന്നു ബ്രഹ്മ സാക്ഷാത്കാരം, അത് കഴിഞ്ഞിട്ടാണ് പരമാത്മാ സാക്ഷാത്കാരം വരുന്നത്. ആ പരമാത്മാ സാക്ഷാത്കാരം എന്ന് പറഞ്ഞത് ഭഗവാന്റെ ഭാഗികമായിട്ടുള്ള സാക്ഷാത്കാരമാണ് എന്ത്? പരമാത്മാ സാക്ഷാത്കാരം എന്ന് പറയുന്നത്.
ആ ഉദ്യമത്തിൽ വിജയിക്കുന്ന ഒരാൾ വാസുദേവനെ പരിപൂർണമായി സാക്ഷാത്കരിക്കുന്നു. ആരാണോ പരമാത്മാ സാക്ഷാത്കാരത്തിൽ വിജയിക്കുന്നത് ആ വ്യക്തിക്ക് ആരെ പ്രാപിക്കാനായിട്ട് സാധിക്കാണ്? പരിപൂർണ സാക്ഷാത്കാരം നേടാൻ സാധിക്കും. ഭഗവാനെ പരിപൂർണ സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കും. എന്നാൽ നിർഭാഗ്യകരമായി അധികം യോഗികളും ശാരീരിക പ്രക്രിയയിൽ ആർജിച്ച യോഗാത്മക ശക്തികളാൽ നിരാലംബരായിരിക്കുന്നു. പക്ഷേ നിർഭാഗ്യം എന്താണ് സംഭവിക്കുന്നത്? അധികം യോഗികളും ഇങ്ങനെ ശാരീരിക പ്രക്രിയയിൽ ആർജിച്ച യോഗാത്മക ശക്തികളാൽ നിരാലംബരായിരിക്കുന്നു. ദൗർഭാഗ്യകരമായി അവർക്ക് പൂർത്തിയാകാത്ത വാസുദേവ സാക്ഷാത്കാരം എന്ന കർമ്മ നിർവഹണത്തിനായി അടുത്ത ജന്മത്തിൽ സദ്ബ്രാഹ്മണ കുടുംബത്തിലോ അഥവാ സമ്പന്ന വ്യവസായ കുടുംബത്തിലോ ജന്മമെടുക്കാനുള്ള അവസരം ലഭിക്കുന്നു. അപ്പൊ നമുക്ക് അറിയാം, പരമാത്മാ സാക്ഷാത്കാരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നടക്കണതല്ലല്ലോ. അനേകം വർഷങ്ങള് ഭഗവാനെ പരമാത്മാ രൂപത്തിൽ ഭഗവാനെ ധ്യാനിച്ചിട്ടാണ് നമുക്ക് എന്ത് നടക്കുന്നത്? പരമാത്മാ സാക്ഷാത്കാരം നടക്കുന്നത്. ആ പരമാത്മാ സാക്ഷാത്കാരം നേടിക്കഴിയുമ്പോഴേക്ക് എന്താണ്? അവരുടെ ശക്തികൾ കൊണ്ട് അവര് നിരാലംബരായി തീർന്നിട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ വീണ്ടും ഒരു ജന്മം എടുത്തിട്ട് ദൗർഭാഗ്യകരമായി അവർക്ക് അത് പൂർത്തിയാകാതെ വാസുദേവ സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് അവർ അടുത്ത ജന്മത്തില് ബ്രാഹ്മണ കുടുംബത്തിലോ അഥവാ സമ്പന്ന വ്യവസായ കുടുംബത്തിലോ ജന്മം എടുക്കാനുള്ള അവസരം അവർക്ക് ലഭിക്കുകയാണ് ചെയ്യുന്നത്. അപ്രകാരമുള്ള ഭാഗ്യവാന്മാരായ ബ്രാഹ്മണരോ സമ്പന്നരുടെ പുത്രരോ ആ അവസരത്തെ വേണ്ടവണ്ണം ഉപയോഗപ്പെടുത്തിയാൽ ദിവ്യശക്തികളുടെ സംസർഗത്താൽ അവർക്ക് വാസുദേവനെ അനായാസനെ സാക്ഷാത്കരിക്കാനാകും. നിർഭാഗ്യവശാൽ അത്തരം വിശേഷ വ്യക്തികൾ ഭൗതിക സമ്പത്തിനാലും പ്രശസ്തിയാലും വീണ്ടും മോഹിക്കപ്പെടുന്നു. അങ്ങനെ ജീവിത ലക്ഷ്യം വിസ്മരിക്കുന്നു. അങ്ങനെ പിന്നത്തെ ജന്മം അവരെന്താണ്? സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് അവര് സമ്പന്ന കുടുംബങ്ങളിൽ അല്ലെങ്കിൽ സദ്ബ്രാഹ്മണ കുടുംബത്തിലൊക്കെ ജന്മം എടുക്കും. ആ ജന്മം എടുത്തു കഴിഞ്ഞാൽ അത് വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്തി അവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? വാസുദേവനെ ഭഗവത് സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കും. പക്ഷെ നിർഭാഗ്യവശാൽ എന്താ സംഭവിക്കുന്നത്? അവര് ആ വ്യക്തികള് ഭൗതികമായ സമ്പത്തിലും പ്രശസ്തിയിലൊക്കെ വീണ്ടും മോഹിക്കപ്പെട്ടുകൊണ്ട് അവരുടെ ജീവിത ലക്ഷ്യം അവര് മറന്നു പോകാനും സാധ്യതയുണ്ട്. വിജ്ഞാന സംസ്കാര കാര്യത്തിലും ഇത് ബാധകമാണ്. വിജ്ഞാനത്തിന്റെ കാര്യത്തിലും എന്താണ്? ഇത് ബാധകമാണ്. ഭഗവത്ഗീതയനുസരിച്ച് വിജ്ഞാന അഭിവൃദ്ധി നേടാൻ 18 വിഷയങ്ങളുണ്ട്. അപ്രകാരമുള്ള വിജ്ഞാന സംവർദ്ധനത്താൽ ഒരാൾ ക്രമേണ അസൂയാരഹിതനും അഭിമാന ഗർവമില്ലാത്തവനും ബാഹ്യാലങ്കാരമില്ലാത്തവനും ശുദ്ധഹൃദയനും ശ്രേഷ്ഠ ആത്മീയാചാര്യന് പൂർണ്ണ സമർപ്പണം ചെയ്തവനും ആത്മനിയന്ത്രണമുള്ളവനുമായി തീരുന്നു. വിജ്ഞാന സംവർദ്ധനയാൽ ഗൃഹവൃന്ദവുമായി ബന്ധമില്ലാത്തവനായി തീരുകയും മരണം, ജനനം, വാർദ്ധക്യം, രോഗം എന്നിവ ഹേതുവായ ക്ലേശങ്ങളെ കുറിച്ച് ബോധവാനായി തീരുകയും ചെയ്യുന്നു. അപ്രകാരം അഖില ജ്ഞാന സംവർദ്ധനയും പരമദിവ്യോത്തമ പുരുഷനായ വാസുദേവന്റെ ഭക്തിയുത സേവനത്തിൽ പരമകാഷ്ഠ പ്രാപ്തിയും ലഭിക്കുന്നു. ആകയാൽ എല്ലാ വിഭിന്ന വിജ്ഞാന ശാഖകളുടെയും ആത്യന്തികമായ ലക്ഷ്യം വാസുദേവനാകുന്നു. വിജ്ഞാന സംസ്കാര കാര്യത്തിലും ഇത് ബാധകമാണ്. ഭഗവത്ഗീത അനുസരിച്ച് വിജ്ഞാന അഭിവൃദ്ധി നേടാൻ 18 വിഷയങ്ങളുണ്ട്. അപ്രകാരമുള്ള വിജ്ഞാന സംവർദ്ധനത്തിൽ ഒരാൾ ക്രമേണ അസൂയാരഹിതനും അഭിമാനം ഗർവ് ഇല്ലാത്തവനും ബാഹ്യാലങ്കാരം ഇല്ലാത്തവനും ശുദ്ധഹൃദയനും ശ്രേഷ്ഠ ആത്മീയാചാര്യന് പൂർണ്ണ സമർപ്പണം ചെയ്തവനും ആത്മനിയന്ത്രണമുള്ളവനുമായി തീരുന്നു. അപ്പോ ഇവിടെ എന്താ പറഞ്ഞ? വിജ്ഞാന സംവർദ്ധനത്താൽ ഒരാൾക്ക് ക്രമേണ എന്താ സംഭവിക്കുന്നത്? ആ വിജ്ഞാനം നേടുന്നതനുസരിച്ച് ഒരു വ്യക്തിക്ക് അസൂയാരഹിതനാകാണ്. പിന്നെ അഭിമാനം ഗർവും ഇല്ലാത്തവനാകും. ബാഹ്യമായ അലങ്കാരങ്ങളൊന്നും ഉണ്ടാവില്ല. ശുദ്ധഹൃദയനാകും. ശ്രേഷ്ഠ ആത്മീയാചാര്യനെ പൂർണ്ണ സമർപ്പണം ചെയ്തൊരു വ്യക്തിയാകാം. പിന്നെ ആത്മനിയന്ത്രണം ഉള്ളവനും ആയിത്തീരാണ് ചെയ്യുന്നത്. എങ്ങനെ വരുമ്പോൾ? നമുക്ക് ആ ഒരു ജ്ഞാനം നേടിക്കഴിയുമ്പോൾ വിജ്ഞാന സംവർദ്ധനയാൽ ഗൃഹവൃന്ദവുമായി ബന്ധമില്ലാത്തവനായി തീരുകയും മരണം, ജനനം, വാർദ്ധക്യം, രോഗം എന്നിവ ഹേതുവായ ക്ലേശങ്ങളെ കുറിച്ച് ബോധവാനായി തീരുകയും മാത്രമല്ല ആ ഒരു ജ്ഞാനം നേടിയത് കൊണ്ട് തന്നെ ഗൃഹമായിട്ട് അല്ലെങ്കിൽ ഗൃഹവൃന്ദവുമായിട്ട് ബന്ധമില്ലാത്തതായിട്ട് തീരുകയും, അതായത് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ കുറഞ്ഞു വരികയും ജന്മ, മൃത്യു, ജരാവ്യാധി ഇതിൽ നിന്നുള്ള ക്ലേശങ്ങളെ കുറിച്ച് ബോധവാനായിട്ട് തീരുകയും ചെയ്യും. അപ്രകാരം അഖില ജ്ഞാന സംവർദ്ധനയും
പരമദിവ്യോത്തമ പുരുഷനായ വാസുദേവന്റെ ഭക്തിത സേവനത്തിൽ പരമകാഷ്ഠാപ്രാപ്തിയും ലഭിക്കുന്നു. അപ്രകാരം എന്താ സംഭവിക്കുന്നത്? അഖില ജ്ഞാന സംവർദ്ധനയും. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ജ്ഞാനം, നമുക്ക് അഖിലമായ ഒരു ജ്ഞാനം നേടാനും ഭഗവാന്റെ ഭക്തിത സേവനത്തില് പരമകാഷ്ഠാപ്രാപ്തിയും ലഭിക്കുകയാണ് ചെയ്യുന്നത്. ആകയാൽ എല്ലാ വിഭിന്ന വിജ്ഞാന ശാഖകളുടെയും ആത്യന്തികം ലക്ഷ്യം വാസുദേവനാകുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ തരത്തിലുള്ള ജ്ഞാന ശാഖകളുടെയും ലക്ഷ്യം എന്താണ്? വാസുദേവനാകുന്നു. വാസുദേവനുമായി സന്ധിക്കുന്ന അതീന്ദ്രിയ പദവിയിലേക്ക് ഒരാളെ നയിക്കുന്ന ജ്ഞാന അഭിവൃദ്ധിയാണ് യഥാർത്ഥ ജ്ഞാനം. ഒരു യഥാർത്ഥ ജ്ഞാനം എന്ന് പറയുന്നത് എന്താണ്? വാസുദേവനുമായി സന്ധിക്കുന്ന അതീന്ദ്രിയ പദവിയിലേക്ക് ഒരാളെ നയിക്കുന്ന ജ്ഞാന അഭിവൃദ്ധി. അതിനെയാണ് നമ്മൾ എന്ന് പറയുന്നത് യഥാർത്ഥ ജ്ഞാനം എന്ന് പറയുന്നത്. ഭൗതികമായ വ്യത്യസ്ത ശാഖകളെ ഭഗവത്ഗീതയിൽ അജ്ഞാനമെന്നും യഥാർത്ഥ ജ്ഞാനത്തിന്റെ പ്രതിഫലനമെന്നും പ്രസ്താവിച്ചിരിക്കുന്നു. അപ്പൊ ഭൗതികമായ വ്യത്യസ്ത ശാഖകളെ ഭഗവത്ഗീതയിൽ എന്താ പറയുന്നത്? ഭൗതികമായിട്ടുള്ള വ്യത്യസ്ത ശാഖകളെ അജ്ഞാനം എന്നാണ് ഭഗവത്ഗീതയിൽ പറയുന്നത്. യഥാർത്ഥ ജ്ഞാനത്തിന്റെ പ്രതിഫലനമെന്നും അതിനെ പ്രസ്താവിച്ചിരിക്കുന്നു. ഒരു ഭൂത പ്രപഞ്ച ശാസ്ത്രത്തിന്റെ പരമമായ ലക്ഷ്യം ഇന്ദ്രിയ സംതൃപ്തിയാണ്. ഇപ്പൊ ഒരു എന്താ ഇവിടെ പറഞ്ഞത്? ഒരു ഭൂത പ്രപഞ്ച ശാസ്ത്രത്തിന്റെ പരമമായ ഇന്ദ്രിയ ലക്ഷ്യം എന്താണ്? പരമമായ ലക്ഷ്യം ഇന്ദ്രിയ സംതൃപ്തിയാണ് പരമമായിട്ടുള്ള ലക്ഷ്യം. അതായത് ഭൗതിക അസ്തിത്വ കാലയളവ് ദീർഘിപ്പിക്കുകയും അപ്രകാരം ത്രിവിധ ക്ലേശങ്ങളിൽ അവിരാമം തുടരുകയാണ്. ആകയാൽ ഭൗതിക അസ്തിത്വത്തിലെ ക്ലേശഭരിത ജീവിതം അജ്ഞതയാകുന്നു. എന്നാൽ ആത്മീയ സാക്ഷാത്കാര പാതയിലേക്ക് നയിക്കുന്ന അതേ ഭൂതപ്രപഞ്ച ശാസ്ത്രത്തെ ഭൗതിക അസ്തിത്വത്തിലെ ക്ലേശ നിർഭര ജീവിതം സമാപ്തമാക്കാനും അപ്രകാരം വാസുദേവ പദവിയിലുള്ള ആത്മീയ അസ്തിത്വ ജീവിതം ആരംഭിക്കാനും ഒരാളെ സഹായിക്കുന്നു. അപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞു ഇന്ദ്രിയ സംതൃപ്തിയാണ് എന്തിന്റെ ലക്ഷ്യം? പരമമായ ലക്ഷ്യം. ഒരു ഭൂതപ്രപഞ്ച ശാസ്ത്രത്തിന്റെ പരമമായ ലക്ഷ്യം ഇന്ദ്രിയ സംതൃപ്തിയാണ്. അതായത് ഭൗതിക അസ്തിത്വ കാലയളവ് ദീർഘിപ്പിക്കുകയും അപ്രകാരം ത്രിവിധ ക്ലേശങ്ങളിൽ അവിരാമം തുടരുകയുമാണ്. ആകയാൽ ഭൗതിക അസ്തിത്വത്തിലെ ക്ലേശഭരിത ജീവിതം അജ്ഞതയാണ്. നമുക്ക് എന്താണ് ഭൗതിക അസ്തിത്വത്തിന്റെ ക്ലേശഭരിതമായ ജീവിതത്തിന് കാരണം അജ്ഞതയാണ് നമുക്ക് കാരണം. എന്നാൽ ആത്മീയ സാക്ഷാത്കാര പാതയിലേക്ക് നയിക്കുന്ന അതേ ഭൂതപ്രപഞ്ച ശാസ്ത്രത്തെ ഭൗതിക അസ്തിത്വത്തിലെ ക്ലേശ നിർഭര ജീവിതം സമാപ്തമാക്കാനും അപ്രകാരം വാസുദേവ പദവിയിലുള്ള ആത്മീയ അസ്തിത്വ ജീവിതം ആരംഭിക്കാനും ഒരാളെ സഹായിക്കുന്നു. അതേപോലെ തന്നെ എന്താണ്? ആത്മീയ സാക്ഷരതാ പാതയിലേക്ക് നയിക്കുന്ന അതേ ഭൂതപ്രപഞ്ച ശാസ്ത്രത്തെ ആത്മീയ പാതയിലേക്ക് നയിക്കുന്ന എന്താണ് പറയുക? ഭൂതപ്രപഞ്ച ശാസ്ത്രത്തെ ഭൗതിക അസ്തിത്വത്തിലെ ക്ലേശഭരിത ജീവിതം സമാപ്തമാക്കാനും വാസുദേവ പദവിയിലേക്ക്, അതായത് ആത്മീയ അസ്തിത്വ ജീവിതം ആരംഭിക്കാനും ഒരാളെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. സർവവിധ തപശ്ചര്യകൾക്കും ഇത് ബാധകമാണ്. ജീവിതത്തിന്റെ ഉന്നത അവസ്ഥ പ്രാപ്തമാക്കാൻ സ്വമേധയാ സ്വീകരിക്കുന്ന ശാരീരിക പീഡനമാണ് തപസ്യ. രാവണനും ഹിരണ്യകശിപുവും ഇന്ദ്രിയ സംതൃപ്തിയുടെ ഉപേയം പ്രാപ്തമാക്കാൻ കഠിനമായ ശാരീരിക പീഡനങ്ങൾക്ക് വിധേയരായി. ചില രാഷ്ട്രീയ നേട്ടങ്ങൾ ആർജിക്കാനായി ആധുനിക രാഷ്ട്രീയക്കാർ വല്ലപ്പോഴുമൊക്കെ കഠിന തപസ്സുകൾ അനുഷ്ഠിക്കാറുണ്ട്. യഥാർത്ഥ തപസ്യയുടെ മാർഗമാകയാൽ വാസുദേവനെ മനസ്സിലാക്കുന്നതിനായി സ്വമേധയാലുള്ള ശാരീരിക അസൗകര്യങ്ങളെ നിശ്ചയമായും സ്വീകരിക്കണം. അല്ലാത്ത പക്ഷം സർവവിധ തപസ്യകളെയും രജസ്തമോ ഗുണങ്ങളായി തരം തിരിച്ചിരിക്കുന്നു. സർവവിധ തപശ്ചര്യകൾക്കും ഇത് ബാധകമാണ്. ജീവിതത്തിന്റെ ഉന്നതാവസ്ഥ പ്രാപ്തമാക്കാൻ സ്വമേധയാ സ്വീകരിക്കുന്ന ശാരീരിക പീഡനമാണ് എന്ത്? തപസ്യ എന്ന് പറയുന്നത്. അതായത് ജീവിതത്തിന്റെ ആ ഉന്നതായിട്ടുള്ള അവസ്ഥ അത് പ്രാപ്തമാക്കാനായിട്ട് നമ്മൾ സ്വമേധയാ സ്വീകരിക്കുന്ന ശാരീരിക പീഡനം, അതാണ് എന്ത്? തപശ്ചര്യ അല്ലെങ്കിൽ തപസ്യ എന്ന് പറയുന്നത്. ഇപ്പൊ രാവണൻ, ഹിരണ്യകശിപു ഇന്ദ്രിയ സംതൃപ്തിയുടെ ഉപേയം പ്രാപ്തമാക്കാനായിട്ട് കഠിനമായ ശാരീരിക പീഡനങ്ങൾക്ക് വിധേയരായിട്ടുണ്ട്. ആരൊക്കെ? രാവണനും ഹിരണ്യകശിപും ഒക്കെ കഠിനമായ തപസ്സുകൾ അനുഷ്ഠിച്ചിരുന്ന അവരായിരുന്നു അവരൊക്കെ. ചില രാഷ്ട്രീയ നേട്ടങ്ങൾ ആർജിക്കാനായി ആധുനിക രാഷ്ട്രീയക്കാർ വല്ലപ്പോഴും ഒക്കെ കഠിന തപസ്സുകൾ അനുഷ്ഠിക്കാറുണ്ട്. യഥാർത്ഥ തപസ്യയുടെ മാർഗമാകയാൽ വാസുദേവനെ മനസ്സിലാക്കുന്നതിനായി സ്വമേധയാലുള്ള ശാരീരിക അസൗകര്യങ്ങളെ നിശ്ചയമായും സ്വീകരിക്കണം.
അപ്പോ യഥാർത്ഥ തപസ്യയുടെ മാർഗമാകയാൽ വാസുദേവനെ മനസ്സിലാക്കുന്നതിനായിട്ട് എന്ത് ചെയ്യണം? സ്വമേധയാലുള്ള ശാരീരിക അസൗകര്യങ്ങളെ നിശ്ചയമായും സ്വീകരിക്കുക. അപ്പൊ ഭഗവാനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? തപസ്സുകള് അനുഷ്ഠിക്കണം. അല്ലാത്ത പക്ഷം സർവവിധ തപസ്യകളെയും രജഗുണങ്ങളായി തരംതിരിച്ചിരിക്കുന്നു. അല്ലാത്ത പക്ഷം സർവവിധ തപസ്യകളെയും രജസ്തമോ ഗുണങ്ങളായി തരംതിരിച്ചിരിക്കുന്നു. അപ്പൊ ഇതിനും നമുക്കറിയാം അല്ലെ, തപസ്സുകൾ തന്നെ 3 തരത്തിൽ നമുക്കറിയാം. രജോ ഗുണത്തിലും തമോ ഗുണത്തിലും സത്വഗുണത്തിലും ഒക്കെ തപസ്സുകൾ പറയുന്നുണ്ട്. അങ്ങനെ 3 തരത്തിൽ അതിനെ തരംതിരിച്ചിട്ടുണ്ട്. ജീവിത ക്ലേശങ്ങളെ സമാപ്തമാക്കാൻ രജസിനോ തമസിനോ സാധ്യമല്ല. അപ്പൊ ജീവിതത്തിന്റെ ക്ലേശങ്ങളെ ഇല്ലാതാക്കാനായിട്ട് രജോ ഗുണത്തിനോ തമോ ഗുണത്തിനൊന്നും സാധ്യമല്ല. ത്രിവിധ ഭൗതിക ക്ലേശങ്ങളെ പ്രശമിപ്പിക്കാൻ സത്വഗുണത്തിന് മാത്രമേ കഴിയുള്ളൂ. അത് ഇല്ലാതാക്കാൻ ആർക്ക് മാത്രമേ കഴിയുള്ളൂ? എന്തിനു മാത്രമേ കഴിയുള്ളൂ? സത്വഗുണത്തിന് മാത്രമേ അതിന് കഴിയുള്ളൂ. ശ്രീകൃഷ്ണ ഭഗവാന്റെ മാതാപിതാക്കൾ എന്നറിയപ്പെടുന്ന വസുദേവരും ദേവകിയും വാസുദേവനെ പുത്രനായി ലഭിക്കാൻ തപശ്ചര്യകൾ അനുഷ്ഠിച്ചു. ഇപ്പോ ഭഗവാന്റെ മാതാപിതാക്കൾ ദേവകി മാതാവും അതേപോലെ തന്നെ വാസുദേവരും അല്ലെ, വസുദേവരും പുത്രനായിട്ട് ഭഗവാനെ ലഭിക്കാൻ വേണ്ടിയിട്ട് തപശ്ചര്യകൾ അനുഷ്ഠിച്ചു. ഭഗവത്ഗീത 14:4 സർവ്വജീവാത്മാക്കളുടെയും പിതാവ് ഭഗവാൻ എന്ന് പ്രസ്താവിച്ചിരിക്കുന്നു. അപ്പൊ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് എല്ലാ ജീവാത്മാക്കളുടെയും ആദ്യ പിതാവാണ് ആര്? ഭഗവാൻ എന്ന് പറയുന്നുണ്ട്. ആകയാൽ സർവ്വജീവാത്മാക്കളുടെയും യഥാർത്ഥ പിതാവ് ഭഗവാനാകുന്നു. സർവ ഉപഭോക്താക്കളിൽ വെച്ച് ശാശ്വതനായ ഉപഭോക്താവും ഭഗവാനാണ്. ആകയാൽ അജ്ഞർ കരുതും പോലെ ആർക്കും ഭഗവാന്റെ ഹേതുഭൂതരാകാൻ സാധ്യമല്ല. അപ്പോ ഭഗവത്ഗീത എല്ലാത്തിന്റെയും ഭോക്താവും ഭഗവാൻ തന്നെയാണ്, എല്ലാ ജീവാത്മാക്കളുടെയും പിതാവും ഭഗവാൻ തന്നെയാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അജ്ഞർ കരുതും പോലെ ആർക്കും ഭഗവാന്റെ ഹേതുഭൂതരാകാൻ സാധ്യമല്ല. ദേവകി വസുദേവരുടെ തപസ്യയിൽ സംപ്രീതനാകിയാൽ ശ്രീകൃഷ്ണ ഭഗവാൻ അവരുടെ പുത്രനാകാൻ സമ്മതിച്ചു. ആകയാൽ ഏതൊരു തപസ്യയുടെയും അന്തിമ ലക്ഷ്യം വാസുദേവ പ്രാപ്തിയാകണം. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണ് ഭഗവാനെ മകനായിട്ട് കിട്ടാനായിട്ട് അല്ലെ, ദേവകി വസുദേവരുടെ തപസ്യയില് ഭഗവാൻ പ്രീതനായിട്ട് എന്താണ് കൃഷ്ണൻ അവരുടെ പുത്രനാകാനായിട്ട് സമ്മതിച്ചു. ആകയാൽ ഏതൊരു തപസ്യയുടെയും അന്തിമ ലക്ഷ്യം വാസുദേവ പ്രാപ്തിയായിരിക്കണം. എല്ലാത്തിന്റെയും ലക്ഷ്യം പരമമായിട്ട് എന്ത് തന്നെയായിരിക്കണം? ഭഗവാനെ പ്രാപിക്കുക എന്നുള്ളത് തന്നെ ആയിരിക്കണം. അതായിരിക്കണം എല്ലാത്തിന്റെയും ലക്ഷ്യം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. പഞ്ചകൽപതരൂപേശ കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദിക്ക് ജയ.